Hello people, welcome back to my YouTube channel once again. അപ്പോൾ നമ്മുടെ നോർത്ത് ഇന്ത്യൻ ട്രിപ്പ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇടുക്കിയിലാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യാമ്പ് ചെയ്യാൻ പോകണം കേട്ടോ. നമ്മുടെ സെയിം ടെൻറ്റ്, ഡിഫറെൻറ്റ് പ്ലേസ്. നമ്മുടെ ഈ ഒരു മലയുടെ ടോപ്പിൽ ക്യാമ്പ് ചെയ്യാനായിട്ട് ഇന്നത്തെ പ്ലാൻ. സമയം ഇപ്പം ഏകദേശം ഒരു ട്രേഡ് മാർക്കാണ് ഇത് കാണിക്കും. ഏകദേശം ഒരു 6 മണി ആവാറായിട്ടുണ്ട്. ഒരു സൺസെറ്റൊക്കെ എത്തുന്നേ ഉള്ളൂ. നമ്മളെ സമയം തെറ്റിപ്പോയിട്ടില്ല. നമുക്ക് വെള്ളി കയറി നോക്കാം. ഞാൻ ഇച്ചിരി കപ്പറ്റി കയറി നമ്മൾ ക്യാമ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് പ്രോപ്പർട്ടി ആരുടെയാണെന്നൊന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ. പക്ഷെ ഇവിടെ കൃഷിയും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളതാണ്. സീനൊന്നുമില്ല. നമ്മൾ ക്യാമ്പ് ചെയ്യുകയാണെങ്കിലും നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കാതെ മര്യാദയ്ക്ക് ക്യാമ്പ് ഇട്ട് പോകും. നമ്മൾ വന്നത് ആ സൈഡിലാണ് കേട്ടോ. വ്യൂ എന്ന് കാണിച്ചാൽ വണ്ടി വരാം. അതേ നമ്മൾ ഓൾ ദ വേ കമ്മിങ് ഫ്രം ദെയർ. നല്ലൊരു അടിപൊളി സൺസെറ്റ് വരുന്നുണ്ട്. അപ്പോൾ സൺസെറ്റിനുള്ളിൽ നമുക്ക് ടെൻറ്റ് പിച്ച് ചെയ്യണം. വ്ളോഗർ ജിതിൻ വെള്ളം കുടിക്കുകയാണ് സുഹൃത്തുക്കളെ. ഭയങ്കര കയറ്റമാണ് കേട്ടോ. ഭയങ്കര പാടാണ്. അതെ, ഷൂസ് നല്ല സീനാണ് കേട്ടോ. ഞാനൊരു ക്യാഷ്വൽ ഷൂസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഗ്രിപ്പ് എന്ന് പറയുന്ന സംഗതി കിട്ടുന്നില്ല. എടാ നേരെ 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 ബ്യൂട്ടിയാണ് കേട്ടോ. സൂര്യൻ കയറിക്കോ, വെള്ളം കയറിക്കോ. അതുവഴി വെള്ളം കയറിക്കോ. കയറോ. വാട്സപ്പ് കിട്ടിയാലും മതി. ഞാൻ അതും ഉൾപ്പെടുത്തിക്കോളാം. നമ്മൾ ഓൾമോസ്റ്റ് ടോപ്പിൽ എത്താറായിട്ടുണ്ട്. ഷൂസ് ഒരു പ്രശ്നമാണ് കേട്ടോ. ശരിക്കും അനിവാര്യമാണ്. പുല്ലിൻ്റെ കുറച്ച് ചവിട്ടിയിട്ടേ ഇതല്ലേ ഗ്രിപ്പ് എന്ന് പറയുന്ന സാധനമില്ല. കംപ്ലീറ്റ് വിട്ട് പോവാം. ഗ്രിപ്പ് കിട്ടുന്നില്ല. തിരുവനന്തപുരം വരുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സൺസെറ്റ് പൊളിയാണല്ലോടാ. എടുക്കുന്നുണ്ട്. സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇടുക്കിയിൽ കട്ടപ്പന അടുത്താണ് കേട്ടോ. പ്രോപ്പറായിട്ട് പറയുകയാണെങ്കിൽ അണക്കര എന്ന് പറയും. ഞങ്ങൾ ഇടയ്ക്കെല്ലാം വരാറുണ്ട്. ഞങ്ങൾ വീടിനടുത്തുള്ള സ്ഥലമൊക്കെ തന്നെ. ഇടയ്ക്കെല്ലാം ഞങ്ങളിവിടെ ചുമ്മാ ചില്ലിയിട്ട് പോകാറുള്ളതാണ്. അപ്പോൾ കയ്യിൽ ടെൻ്റുള്ളപ്പം വൈനോട്ടെന്ന് വിചാരിച്ച് ഇറങ്ങിയെന്നേ ഉള്ളൂ. സീനാണ്. ഓക്കെ,
ഒരു ഫ്രണ്ട് ഇട്ട് പോകുന്നുണ്ട്. പുല്ലെല്ലാം ഉണങ്ങിപ്പോയല്ലോ. സോ ബഡീസ്, നമ്മളിത് ഫൈനലി ഹൈക്കിങ് എല്ലാം കഴിഞ്ഞ് ടോപ്പിലെത്തിയിട്ടുണ്ട്. നമ്മൾ അപ്പോൾ ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ടെൻറ്റ് ചെയ്യാനായിട്ടുള്ള സ്ഥലം, നല്ലൊരു സ്ഥലം നോക്കി കണ്ടുപിടിച്ച് നമ്മൾ ടെൻറ്റ് ചെയ്യാൻ പോകണം. ഇവിടെയാണ് സൺസെറ്റ്, ഇവിടെ ആണെങ്കിൽ സൺറൈസ് അവിടെ. അപ്പം നമുക്ക് അങ്ങോട്ട് ഫേസ് ചെയ്യുന്ന പോലെയാണ് ടെൻറ്റ് സെറ്റ് ചെയ്യാനായിട്ട്. ഒരു ഫ്ലാറ്റായിട്ടുള്ളൊരു സർഫേസ് കണ്ടുപിടിച്ച് നമ്മൾ ഈ ടെൻറ്റ് അടിക്കാൻ പോകണം കേട്ടോ. കേട്ടു ആഴ്ച കേട്ടോ വീഡിയോയിൽ. ബഡീസ്, നമ്മളപ്പോൾ ഇവിടെ ക്യാമ്പ് ചെയ്യാനാണ് വിചാരിക്കുന്നത്. കണ്ടില്ല, ഇവിടെ ആകുമ്പോൾ ഒരു ഫ്ലാറ്റ് സർവീസ് കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല ഒരു ചെറുതായിട്ടൊരു കുഴിവുണ്ട് ഇവിടെ. അപ്പോൾ അത് നല്ലതാണ്, ടെൻറ്റിന് നല്ലതാണ്. കാറ്റാണെങ്കിലും എന്തായാലും കാറ്റ് പിടിക്കും ഉറപ്പാണ്. അപ്പോൾ കാറ്റിൻ്റെ എമൗണ്ടിനൊരു ഇച്ചിരി കുറവുണ്ടായി. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ ടെൻറ്റ് പിച്ച് ചെയ്യാം. ടെൻ്റെല്ലാം സെറ്റായിട്ടുണ്ട്. ഞാൻ പാട്ട് ഓഫ് ചെയ്തേക്കാം, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് കോപ്പി റൈറ്റ് ഇഷ്യൂ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സൺലൈറ്റ് ഏകദേശം പോയി തുടങ്ങുന്നുണ്ട്. കഴിക്കാൻ തന്നെയാണ് നല്ല ചോറിന് തീയോ? എറണാകുളത്ത് ഒരു പൊറോട്ടയും സാമ്പാറിന് ഇത്രയും കൂടുതലാണ് കഴിച്ചത്. പിന്നെ അവിടെ ഇല്ലോട്ടോ കോപ്പ അപ്പോൾ ഗുഡ് മോർണിംഗ്. നൈറ്റ് വലിയ തണുപ്പൊന്നും ഇല്ലായിരുന്നു, ആർട്ടിഫിഷ്യൽ കണ്ടല്ലേ. അപ്പോൾ ഗുഡ് മോർണിംഗ്. ഒരു 6 മണി 6:30 ആയിട്ടുണ്ട് സമയം. രാവിലെ നല്ല തണുപ്പുണ്ട്, വേറെ കുറേ സമയം കിടന്നുറങ്ങാം. നീ 2-3 ഷോട്ട് മോർണിംഗ്. അപ്പോൾ രാവിലെ നല്ല മഞ്ഞൊക്കെ ഉണ്ട്. സൂര്യൻ ഇതുവരെ എത്തിയിട്ടില്ല. സമയം ഇപ്പം 7 മണി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും, നല്ല മഞ്ഞുണ്ട് 4 സൈഡിലും. നമ്മുടെ ടെൻറ്റിനായിട്ട് കാറ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. സെറ്റായിട്ടാനും നിന്നിട്ടുണ്ട്, ഒരു വിഷയമില്ലായിരുന്നു. നോക്കുകയാണെങ്കിൽ പുറത്തെല്ലാം വെള്ളം പിടിച്ചിട്ടുണ്ട്, മഞ്ഞ് പിടിച്ചിട്ടുണ്ട്. രാത്രി മഞ്ഞുണ്ടായിരുന്നു, പക്ഷേ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇതൊന്നും അരിയോ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ പതിയെ ടെൻറ്റ് പിച്ച് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ
കഴിഞ്ഞിട്ട് മല ഇറങ്ങുവാണ്. ഇത് കണ്ടില്ല, ഇത് ഇവിടെ കിടന്ന നമ്മുടെ വക 2 ബോട്ടിൽ, പിന്നെ ഇവിടെ കിടന്ന വേറെ 2 ബോട്ടിൽ. ഇത് വീട്ടിൽ കൊണ്ടിട്ട് കത്തിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്ത് നശിപ്പിക്കണം. ശരി, മറ്റൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം.